വെൽക്കം ബാക്ക് ടു സൽമാസ് ടേസ്റ്റ് ആൻഡ് ടിപ്സ്. ഞാൻ ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒറിയോ കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി കേക്കാണ്, ഇത് ടോൾ കേക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഒറിയോ കേക്കിന്റെ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കാം. അപ്പൊ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് അപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുൻപ് ആദ്യം ഇതുപോലെ 6 ഇഞ്ചിന്റെ 2 മോൾഡ് എടുത്തിട്ട് ഒന്ന് ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിത് ടോൾ കേക്ക് ആയിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡി ആക്കണം. അതിനുവേണ്ടി 1 കപ്പ് എടുത്തിട്ട് അതിലൊരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ബാക്കി മൈദ ചേർത്തിട്ട് കപ്പ് ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലൊരു അരിപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൊക്കോ പൗഡറും മൈദ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇനി 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ 2-3 തവണയെങ്കിലും നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കേക്കിലേക്ക് വേണ്ടിയിട്ട് ഒറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോക്കോ ക്രീം ഒറിയോ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നൊരു 8-9 എണ്ണം എടുത്തിട്ട് ക്രീമോട് കൂടി തന്നെ മിക്സിയുടെ ഒരു ജാറിലിട്ട് ഫൈനായി പൊടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ 1/2 കപ്പ് അളവിൽ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിന്, സ്പഞ്ച് കേക്കിന് തന്നെ നല്ലൊരു ഒറിയോ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റിവെക്കാം. ഇനി ഡ്രൈ ആയിട്ടുള്ള 1 മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ സ്പീഡിൽ ഇട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പൊ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1 കപ്പ് ഷുഗർ പൗഡർ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശേ ആയിട്ട് ഇട്ടിട്ട് വീണ്ടും ഹൈ സ്പീഡിൽ ഇട്ടിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തുകൊണ്ട് തന്നെ കുറേശ്ശേ ആയിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീറ്റർ ആവശ്യമില്ല. അപ്പോൾ ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശേ ആയിട്ട് ഇട്ടിട്ട് 1 വിസ്ക് വെച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 3 ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള 6 ഇഞ്ചിൻ്റെ 2 ടിന്നിലേക്കും പകുതി വീതം ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ടോൾ കേക്ക് ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ 8 ഇഞ്ചിൻ്റെ 1 കേക്ക് ടിന്ന് എടുത്തിട്ട് അതിലേക്ക് തന്നെ മുഴുവൻ ബാറ്ററും ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ 180 ഡിഗ്രി തന്നെ 1 30 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലോ പാനിലോ എങ്ങനെ വേണമെങ്കിലും ഇതേ രീതിയിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്കൊക്കെ ബേക്കായി വന്ന് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം 3 ലെയർ വീതം ഞാൻ 2 കേക്കും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളവും 1/2 കപ്പ് പഞ്ചസാരയും ചേർത്ത് ഷുഗർ സിറപ്പ് റെഡിയാക്കിയിട്ട് അതിൽ 1 ടീസ്പൂൺ ചോക്ലേറ്റ് ഗനാഷ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിംഗ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ടേൺ ടേബിളിൻ്റെ പുറത്തൊരു കേക്ക് ബോർഡ് വെച്ചിട്ട് അതിൽ കുറച്ച് ക്രീം ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 1st ലെയർ വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ക്രീമാക്കി കൊടുക്കാം. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് ഐസിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ആക്കിയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഐസിങ് നൈഫ് വെച്ചിട്ട് ക്രീം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. വീണ്ടും ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ എപ്പോഴും കേക്കിൽ ക്രീം വെക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയിൽ തന്നെ ക്രീം ആക്കി കൊടുക്കുക. അപ്പോഴാണ് കേക്കിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കുന്ന സമയത്ത്. ഇനി ക്രീം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഒറിയോ ബിസ്ക്കറ്റ് കൈ വെച്ചിട്ട് ചെറുതായി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓരോ ലെയറിലും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ ക്രീമിൻ്റെ പുറത്ത് ഇതുപോലെ ഒറിയോ ബിസ്ക്കറ്റ് വെച്ചുകൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതൊന്ന് വെച്ചു കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാ ലെയറിലും ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇതേ രീതിയിൽ തന്നെ ഇനി നമുക്ക് ആറ് ലെയറും ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നവർക്കാണെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ ഇതുപോലെ ക്രീമാക്കിയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ ഐസിങ്ങൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം എല്ലാ ലെയറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫൈനൽ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം വെച്ചിട്ട് കേക്കിൻ്റെ മുകൾ ഭാഗവും സൈഡും ഒക്കെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ടോപ്പിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കാൽ കപ്പ് ചോക്ലേറ്റും 1¾ ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും ചേർത്ത് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് ഡ്രിപ്പ് ചെയ്യുന്ന സമയത്തേക്ക് ഗനാഷ് കുറച്ച് കട്ടിയായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിയ ചൂടോടുകൂടി തന്നെ ഗനാഷ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് ഗനാഷ്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെക്കറേഷൻസൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ടൊക്കെ ചെയ്യാം. ഇനി ഇതിൻ്റെ ടോപ്പിൽ കുറച്ച് ഒറിയോ ബിസ്ക്കറ്റ്സും അതുപോലെ ചോക്ലേറ്റ് ഡിസൈൻസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്. നമ്മൾ സ്പഞ്ചിലും ഒറിയോ ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഓരോ ലെയറിലും ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ടോൾ കേക്കായിട്ട് ചെയ്യുമ്പോൾ കാണാനും കൂടി ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.